ഹലോ, അപ്പം നമ്മളിപ്പോൾ എങ്ങനെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖത്തറിലെ ഐക്യയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഐക്യയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഹോം അപ്ലയൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവിധ സാധനങ്ങളും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരു സാധനം നമുക്കില്ല എന്നും പറഞ്ഞിട്ട് പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ അതിൻ്റെ ഉള്ളിലില്ല കേട്ടോ. അതും 25 റിയാൽ, 30 റിയാൽ, 10 റിയാൽ, 2 റിയാലിനുള്ള പ്ലേറ്റുകൾ എല്ലാം ഉണ്ട്. എല്ലാ രീതിയിലും എല്ലാ അഫോർഡബിൾ പ്രൈസിലും നമുക്ക് അവിടെ അവൈലബിളാണ്. അപ്പോൾ ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് ഖത്തറിലുള്ളവർക്കൊക്കെ. അപ്പോൾ പുതുതായിട്ട് ഖത്തറിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാൻ യൂസ്ഫുൾ ആയിക്കോട്ടെ വെച്ചിട്ട് ചെറിയൊരു വ്ളോഗ് എടുത്താണ് കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് 1-2 സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാനൊരു വ്ളോഗ് എടുത്താണ്. അപ്പോൾ ഐക്യനെക്കുറിച്ചും കൂടുതൽ ഡീറ്റെയിലും ഒക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ പ്രൈസും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോ എടുത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ബൈ.